ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഓഗസ്റ്റ് മാസം 1-ാം തീയതിയിലെ മഴ അവധിയുമായി ബന്ധപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടറുടെ നിർണായകമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമായ അറിയിപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സെപ്റ്റംബർ 1-ന് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകി എന്ന നിലയിൽ പ്രചരിക്കുന്ന ഈ കാർഡ് വ്യാജമാണെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. അതായത് നാളെ സെപ്റ്റംബർ 1-ാം തീയതി കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയില്ല എന്നാണ് കളക്ടർ ഈ ഒരു അറിയിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് സെപ്റ്റംബർ 1-ന് അവധി ബാധകമെന്നും കളക്ടർ അറിയിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ജില്ലയിലും പൊതുവായ അവധികൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്